ഹലോ അസ്സാമു അലൈക്കും നമസ്കാരം വെൽക്കം ബാക്ക് ടു ഐഷാസ് വേൾഡ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ്റെ വീഡിയോ ആട്ടോ. അത് ക്ലീനിങ് ഒന്നും ഞാൻ മൊത്തത്തിൽ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ നോമ്പിൻ്റെ ഇതുമായിട്ട് പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് നനച്ചുളി എന്നാണല്ലോ പറയുക, അതിൻ്റെ ഭാഗമായിട്ട് ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞാനല്ല കേട്ടോ ചെയ്തത്, നമ്മൾ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കിച്ചണൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി, ഡീപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ടൈം ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ അവർ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്ത് ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് അതിലേക്ക് സാധനങ്ങളൊക്കെ എടുത്ത് നല്ലപോലെ ഓർഗനൈസ് ചെയ്യണം. ആ പരിപാടിയാണ് കേട്ടോ ബാക്കിയുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഫ്രിഡ്ജ് ഞാൻ ഓർഗനൈസ് ചെയ്തെടുത്തിട്ടുള്ളതെന്ന് നോക്കിയാലോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഉപകാരമായിട്ടുണ്ടായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഈ ഒരു ബോക്സുകളാണ് കേട്ടോ, ഫ്രിഡ്ജിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇങ്ങനത്തെ ബാഗുകളുണ്ടാവും, നമുക്ക് പച്ചക്കറികളൊക്കെ എടുത്ത് വെക്കണമെങ്കിൽ ഇങ്ങനത്തെ ബാഗ് ഉപയോഗിക്കും. ഇതൊക്കെ കുറേ കാലമായതുകൊണ്ട് ഇപ്പോൾ നാശമായി വരുന്നുണ്ട്, ഇനി റീപ്ലേസ് ചെയ്യണം. ഇനി ഒന്ന് ഷോപ്പിൽ പോകുമ്പോൾ ഞാനിതൊക്കെ പണ്ട് ഡിമാർട്ടിലുള്ളപ്പോൾ അവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഡിമാർട്ടിൽ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൽ പച്ചക്കറികളൊക്കെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഫ്രിഡ്ജിൽ നമ്മൾ താഴത്തെ പച്ചക്കറി വെജിറ്റബിളിൻ്റെ ആ സംഭവം ഉപയോഗിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല എന്ന് പറയാം. അതിൽ ഞാൻ എടുത്ത് വെക്കാറുണ്ട് കുറച്ച് കൂടുതൽ പച്ചക്കറി വാങ്ങിക്കുന്ന സമയത്ത്. ഇതിപ്പോൾ തക്കാളി ആയിട്ടുള്ളത് ഇതിൽ. അപ്പോൾ ഇത് ഇപ്പോൾ ഞാൻ അധികം പണ്ട് ഞാൻ ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഒരുപാട് വെജിറ്റബിൾസും നോൺ വെജൊക്കെ ഒന്നിച്ച് വാങ്ങിച്ച് വെക്കാറുണ്ടായിരുന്നു. അവിടെ അടുത്തില്ലായിരുന്നു വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥലം. പക്ഷേ ഇപ്പോൾ ഇവിടെ എത്തിയ ശേഷം നമ്മൾ അധികം ഒരുപാട് അങ്ങനെ വാങ്ങിച്ച് വെക്കാറില്ല, ആവശ്യത്തിനനുസരിച്ചിട്ട് വാങ്ങിക്കലാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുള്ളായിട്ടുള്ള 4 സാധനങ്ങളാണ് ഇത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോ പച്ചക്കറികൾ, ഫ്രൂട്ട്സ് അതേപോലെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ ഫ്രൂട്ട്സ് ഫ്രിഡ്ജിൽ വെക്കാറില്ല കേട്ടോ, അതുകൊണ്ടാണ് ഫ്രൂട്ട്സ് കാണിക്കാത്തത്. ഞാൻ പുറത്ത് തന്നെയാണ് വെക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു 2 സെറ്റിലായിട്ട് താഴത്തെയും മുകളിലത്തെയും ആ ഒരു റോലായിട്ടാണ് ഞാൻ ഈ ബോക്സുകൾ വെക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് വെക്കാം. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അതിൽ കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ മതിയാവും. പച്ചക്കറികളാണെങ്കിലും അതേപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലും. പിന്നെ ഞാൻ കുറച്ച് പൊടികൾ, കോൺഫ്ലോർ, അങ്ങനത്തെ കൊക്കോ പൗഡർ, അങ്ങനത്തെ എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ബോക്സിൽ കറക്റ്റ് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വെക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ കുറേയൊക്കെ ഒഴിവാക്കിയിട്ട് ഇതിൽ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അധികം ഇപ്പോൾ ഫ്രിഡ്ജിൽ സാധനങ്ങൾ സൂക്ഷിക്കലില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഈ 4 ബോക്സുകൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലും 2 വേറെ റോവും നമുക്ക് ബാക്കിയുണ്ട് കേട്ടോ. രണ്ടാമത് ഞാൻ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ് ഈ ബോക്സുകളും. ഇതും കുറേ കാലമായിട്ട് നിങ്ങൾ എൻ്റെ പഴയ ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പച്ചമുളക്, അതേപോലെ കറിവേപ്പില ഇല, പുതിന, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്താണ് സൂക്ഷിക്കാറുള്ളത്. ഒരു അടിയിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് വെക്കും. പച്ചമുളകിൻ്റെ ആണെങ്കിൽ ഈ അറ്റത്തുള്ള നമ്മൾ ഇളക്കിയിട്ട് ഇതേപോലെ വെക്കും കേട്ടോ. കഴുകിയിട്ട് ഒന്ന് വെള്ളം ഉണങ്ങണം. വെള്ളം നമ്മൾ വാർത്ത് വെക്കുക ഏതെങ്കിലും അരിപ്പയിൽ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ ശേഷം കഴുകിയിട്ട് അരിപ്പയിൽ ഇട്ട ശേഷം തുണി കൊണ്ട് നല്ലപോലെ തുടച്ചിട്ട് വേണം എടുത്ത് വെക്കാൻ. അതേപോലെ എടുത്ത് വെക്കരുത്. അതേപോലെ കറിവേപ്പിൻ്റെ ഇലയും ഞാൻ ഇതേപോലെ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. അടിയിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്. അത് ആ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ, മോയ്സ്ചർ ഉണ്ടെങ്കിൽ, കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ 6 പാത്രമുണ്ട്. ഇതിലായിട്ടാണ് ബാക്കി മല്ലിയില, അതേപോലെ പുതിനൻ്റെ ഇല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ തേങ്ങ ഞാൻ അധികം ചിരകി വെക്കുകയാണെങ്കിൽ ഈ ഒരു ബോക്സിൽ. അപ്പോൾ 6 ബോക്സ് കറക്റ്റാണ് എനിക്ക് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കറക്റ്റ് പെട്ടെന്ന് എടുക്കാൻ പറ്റുകയും ചെയ്യും. അതേപോലെ നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് ഫ്രിഡ്ജിൽ വെക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഇതും കൂടി സെറ്റ് ചെയ്തെടുക്കാം ഫ്രിഡ്ജിൽ. ഇപ്പോൾ നമ്മൾ 4 ബോക്സുകൾ വെച്ചിട്ടില്ലായിരുന്നു, അതിൻ്റെ മുകളിലത്തെ റോലായിട്ട് ഈ 6 ബോക്സും കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കണ്ടാൽ മനസ്സിലാവും എത്ര അടിപൊളിയായിട്ടാണ് നമ്മൾ ഫ്രിഡ്ജ് നീറ്റായിട്ടാണ് ഇരിക്കുന്നതെന്നുള്ളത്. അതേപോലെ ഇത് ഞാൻ വെക്കുന്ന പാത്രം പപ്പടം എടുത്ത് വെക്കാനാണ് കേട്ടോ. പപ്പടം അധികം ഫ്രിഡ്ജിൽ ഇതേപോലെ ഒരു ബോക്സിലാക്കിയിട്ടാണ് വെക്കാറുള്ളത്. അപ്പോൾ എടുത്ത് നമുക്ക് പൊരിക്കാനും എടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇത് ഞാൻ പപ്പടത്തിന് വേണ്ടി മാറ്റി വെച്ച പാത്രമാണ്. ഇതും കുറേ കാലമായി. ഞാൻ ഒരു പ്രാവശ്യം മുംബൈയിലുള്ള സമയത്ത് ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്ത് വെച്ചതായിരുന്നു. അതേ മെത്തേഡാണ് ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്. വേണമെങ്കിൽ ഞാൻ ആ വീഡിയോൻ്റെ ലിങ്ക് താഴത്ത് കൊടുക്കാം. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോഴും ഞാൻ സെയിം മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. ഒരു പ്രാവശ്യം പോലും ഫ്രിഡ്ജ് അങ്ങനെ കച്ചറായി കിടന്നിട്ട് തന്നെ ഇല്ല, വൃത്തികേടായിട്ട്. എപ്പോഴും നല്ല വൃത്തിക്ക് തന്നെയാണ് നിൽക്കൽ. ഇനിയിപ്പോൾ നോമ്പായിട്ട് നോമ്പിൻ്റെ പ്രിപ്പറേഷന് ഇത് നമ്മൾ ദുബായിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നു കേട്ടോ ഡേറ്റ്സ്. അപ്പോൾ നോമ്പിന് വേണ്ടിയിട്ടുള്ള ഡേറ്റ്സൊക്കെ നമ്മളെടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇതും ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ശരിക്കും ഇതൊന്നും ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല, നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മളെടുത്ത് പുറത്ത് വെക്കും, ടേബിളിൽ തന്നെ വെക്കുന്ന പോലെ ചെയ്യണം. അതിൻ്റെ നോമ്പിൻ്റെ പ്രിപ്പറേഷനിൽ പെടുന്നതാണ് അതൊക്കെ.
പിന്നെ അതേപോലെ എൻ്റെ അടുത്ത് ഈ ഒരു മുട്ടൻ്റെ ബോക്സ് എക്സ്ട്രാ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഒരു 10 ഉള്ളത് ചെറുതുണ്ടായിരുന്നു. അതല്ലാതെ ഇതേപോലത്തെ ഒരു ബോക്സും കൂടി കൂടുതലുള്ള മുട്ടയൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇതും കറക്റ്റ് നല്ല ഒരു വൃത്തിക്ക് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി ബാക്കി സാധനങ്ങൾ കൂടി നമുക്ക് ഫ്രിഡ്ജിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാം. ഈ സാധനങ്ങളൊക്കെ ഞാൻ അടിയിലാണ് കേട്ടോ വെക്കുന്നത്. ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്. ഇവിടെയാണ് ഈ പപ്പടവും അതേപോലെ എക്സ്ട്രാ മുട്ടൻ്റെ ആ സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കുന്നത്. അതേപോലെ എൻ്റെ അടുത്ത് കുറച്ച് അരി ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുള്ള അരിയായിരിക്കും പണ്ടത്തെ വീഡിയോസിലൊക്കെ. നമ്മളത് പൊടിയരിക്കഞ്ഞീൻ്റെ അരിയാണ്. അപ്പോൾ ഇത് കുറേ ദിവസം പുറത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാശമാവാനുള്ള ചാൻസ് ഉണ്ട്. നാശം നല്ല കുത്തം വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് കൂടുതൽ കൊണ്ടുവരലാണ്. അധികം കൊണ്ടുവരുന്ന സമയത്ത് എനിക്ക് നാശമാവെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പിന്നെ അത് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. അപ്പോൾ ഇനി ഇത് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. അപ്പോൾ അവിടെ അരി വെക്കാൻ വേണ്ടിയിട്ട് ആ ബോക്സ് തുറന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അവരത് തുണി കൊണ്ട് തുടച്ചിട്ടില്ലായിരുന്നു. കഴുകി വെച്ചതിൻ്റെ നനവുണ്ട്. അപ്പോൾ അത് പുറത്തെടുത്തിട്ട് ഒന്നും കൂടി നല്ലപോലെ ഒരു ക്ലോത്ത് കൊണ്ട് ഡ്രൈ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ആ ഒരു ബോക്സ് വെക്കുന്നതിൻ്റെ മുകളിൽ എൻ്റെ അത് പൊട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഫ്രീസറിലും സൈഡ് വെക്കുന്നത് അവിടെയും കുറച്ച് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 7 വർഷമായി ഏകദേശം നമ്മൾ ഫ്രിഡ്ജ്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കേടുപാടുകളൊക്കെ ഉണ്ട്. ഫങ്ഷനാലിറ്റി, അതായത് ഫ്രിഡ്ജ് വർക്കിങ്ങിലൊന്നും പ്രശ്നമൊന്നുമില്ല, ചെറിയ പൊട്ടലൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനത് തുണി കൊണ്ട് നല്ലപോലെ തുടച്ച് ഡ്രൈ ആക്കിയ ശേഷം തിരിച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ബോക്സ് അതിൻ്റെ പാർട്ടീഷനും കൂടി ഉണ്ടല്ലോ, അതും കൂടി വെച്ച് കൊടുത്ത ശേഷം അരി അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ഈ ബോക്സിൽ നിങ്ങൾക്ക് വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ ഒക്കെ വെക്കാം. ഞാനിപ്പോൾ പറഞ്ഞ പോലെ അധികം അങ്ങനെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറില്ല. അപ്പോൾ ഇനി നെക്സ്റ്റ് ഫ്രീസറിലേക്ക് സാധനങ്ങൾ എടുത്ത് വെക്കട്ടെ. ഈ 2 ബോക്സിലാണ് ഞാൻ എപ്പോഴും നോൺ വെജൊക്കെ സൂക്ഷിച്ച് വെക്കാറുള്ളത്, ചിക്കനും ബീഫും ഫിഷൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ. അതേപോലെ ഇപ്പോൾ ഞാൻ കുറച്ച് ഫിഷ് മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ആ 2 ബോക്സിൽ ഒന്ന് മസാല കൂട്ടി വെച്ച ഫിഷ് ഉണ്ട് കേട്ടോ പൊരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്നിൽ പ്രോൺസും കൂടി ഉണ്ട്. പിന്നെ ഒരു എക്സ്ട്രാ ഇതേപോലെ ഐസ് വെക്കുന്ന സംഭവം ഉണ്ട്. ഞാൻ അതിൻ്റെ അടിയിലേക്ക് ആക്കിയിട്ട് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഫ്രോസൺ ഗ്രീൻ പീസും ഒരു ഫ്രോസൺ നമ്മൾ ചിക്കൻ നഗറ്റ്സിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അത് രണ്ടും കൂടി അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെടുത്തുള്ളത് ഇതാണ്, ഞാൻ പാലിൻ്റെ പാട എടുത്ത് വെക്കുന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഫ്രീസറിൽ എടുത്ത് വെക്കണം. കുറേ പ്രാവശ്യം കളക്ട് ചെയ്താലേ നമുക്ക് കുറച്ചെങ്കിലും നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഞാനിപ്പോൾ കുനാഫ ഉണ്ട്. കുനാഫഡോ ഞാൻ ഇപ്രാവശ്യം പ്രത്യേകം ദുബായിൽ പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനമാണ് കുനാഫഡോ. പിന്നെ അതേപോലെ കുറച്ച് സമൂസൻ്റെ ഷീറ്റും കൂടി ഉണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രീസർ സെറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് ഞാൻ പറഞ്ഞ പോലെ തന്നെ പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ സൈഡിലധികം സാധനങ്ങളൊന്നും എടുത്ത് വെക്കാറില്ല. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മളിപ്പോൾ ഇതിൽ ഓർഗനൈസ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ ബോക്സൊക്കെ ഇപ്പോൾ കാലിയാണ്. അതിൽ നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോൺ വെജൊക്കെ ഇതേപോലെ ഓരോ ബോക്സിലാക്കിയിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിരിക്കും. അപ്പോൾ ഇനി താഴത്തതിൽ തന്നെ നമുക്ക് കുറച്ച് സംഭവങ്ങളൂടി സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ ഡേറ്റ്സിൻ്റെ ആ ഒരു ബോക്സും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവിടെ കുറേ സ്ഥലം ബാക്കിയുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കൻ ഒന്ന് വേവിച്ചിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു സ്നാക്സിനൊക്കെ വേണ്ടിയിട്ട്. അത് ഫ്രീസറിൽ വെക്കാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഇതേപോലത്തെ ഡിസ്പോസിബിൾ ബോക്സ്. ഇതിൽ കറികളും മറ്റ് സംഭവങ്ങളൊന്നും ഇട്ട് വെക്കാൻ പറ്റില്ല. പക്ഷേ ഇതേപോലെ തൈരോ പാലോ ഒക്കെ നമ്മൾ പൊട്ടിച്ചിട്ട് ബാക്കിയാവണമെങ്കിൽ ഇതിട്ട് വെക്കുകയാണെങ്കിൽ നല്ല വൃത്തിക്ക് തന്നെ ഫ്രിഡ്ജിൽ കിടക്കും. അതേപോലെ നമ്മൾ ഉള്ളിയൊക്കെ എന്തെങ്കിലും കട്ട് ചെയ്ത് പകുതി ഉണ്ടെങ്കിൽ, തക്കാളി പകുതി ഉണ്ടെങ്കിൽ, ഇതേപോലെ നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഉപയോഗിക്കുന്നതിൻ്റെ ആ ഒരു ഹാംഫുൾ ആയിട്ടൊന്നും സംഭവങ്ങളൊന്നും വരില്ല. അതേപോലെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിൽ ചൂടുവെള്ളം വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചൂട് പിടിക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. നോർമലി തോർത്തുമുണ്ട് വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മൾ ചൂടൊക്കെ പിടിക്കുമല്ലോ, അതിന് പകരം നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. അല്ല അതിൻ്റെ തണുത്തതുമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ വെള്ളം നിറച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പോടെ തന്നെ കിട്ടും. നല്ല യൂസ്ഫുള്ളാണ്. ഇനി ഞാൻ ഫ്രിഡ്ജിൻ്റെ സൈഡ് ഡോറും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ബ്രെഡും പാലുമാണ് ഞാൻ അവിടെ അധികവും വെക്കാറുള്ളത്. പിന്നെ ബാക്കിയുള്ള എൻ്റെ ചെറിയ ചെറിയ സംഭവങ്ങൾ, കേക്കിൻ്റെ ഐറ്റംസും, അച്ചാർ, പീനട്ട് ബട്ടർ, അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ ഒറിഗാനോ, അതേപോലെ ചില്ലി ഫ്ലേക്സ്, മിൽക്ക് മെയ്ഡ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവിടെ ആ 2 ചെറിയ ബോക്സിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ കറക്റ്റായിട്ട്. അപ്പോൾ ഇത് ഡോറിൻ്റെ സൈഡൊക്കെ നിങ്ങൾ കയ്യിലുള്ള സാധനങ്ങളിനനുസരിച്ചിട്ട് കുറച്ച് അത്യാവശ്യം വൃത്തിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് ഓരോരുത്തരും ഓരോ സാധനങ്ങളായിരിക്കും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ കറക്റ്റ് ആ ഒരു ഓർഡറൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാനിവിടെ ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴത്തേൽ ബട്ടറും ചീസും അങ്ങനത്തെ സംഭവങ്ങളും ചീസ് ബ്രെഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ സോസിൻ്റെ ബോട്ടിലൊക്കെ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മുകളിലത്തതിൽ ഞാൻ മുട്ടയാണ് വെക്കാറുള്ളത്. അതേപോലെ എന്തെങ്കിലും കട്ട് ചെയ്ത പകുതി ഇങ്ങനെ പൊട്ടിച്ച പാല്, തൈരൊക്കെ ഉണ്ടെങ്കിൽ ആ മുകളിലത്തെ റോലാണ് വെക്കാറുള്ളത്.
അപ്പോൾ നമ്മൾ ഫ്രിഡ്ജും കൂടി ഇവിടെ അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. താഴത്തതും കൂടി നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ അടിയിൽ മുട്ടയും പപ്പടവും പിന്നെ ഞാൻ ഒരു ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഫ്രിഡ്ജിലാണ് വെക്കാറുള്ളത്, അതുണ്ട്. പിന്നെ ഈ 4 ബോക്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്താണോ എന്നുള്ളത് വേണ്ടതെന്ന് വെച്ചാൽ വെക്കാം. ഞാനിതിൽ 2 എക്സ്ട്രാ ഉള്ള പാക്കറ്റ് പാലും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ മുകളിൽ ഡേറ്റ്സും പിന്നെ ഈ സൈഡിലായിട്ട് ബാക്കി സംഭവങ്ങളും കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ കണ്ടാൽ മനസ്സിലാവും ഒരുപാട് സ്ഥലം ബാക്കിയുണ്ട് നമുക്ക് ബാക്കിയുള്ള കറികളും സംഭവങ്ങളൊക്കെ സൂക്ഷിക്കണമെങ്കിൽ. ഇപ്പോൾ മാക്സിമം ഞാൻ അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കാറാണ് പതിവ്. അധികവും ഉണ്ടെങ്കിൽ തന്നെ ദോശമാവൊക്കെയാണ് അധികം ഫ്രിഡ്ജിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കാറുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. എപ്പോഴും നമ്മൾ ഫ്രിഡ്ജ് ഓർഗനൈസ് ആയിട്ട് തന്നെ കിടക്കും. ഇത് കാടമുട്ടയാണ് കേട്ടോ, അത് ഞാൻ വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാ സംഭവങ്ങളും സെറ്റായിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഞാനൊരു 6 വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന മെത്തേഡാണിത്. ഇതുവരെ എൻ്റെ ഫ്രിഡ്ജ് വൃത്തികേടാവാതെ തന്നെ കറക്റ്റായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ. താങ്ക്